കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. വിഷു വന്നു നിറയും മനസ്സിൻ്റെ വാക്കിലും വിഷമൂറും മാനവ ചിന്ത വായിക്കുന്നിതാ. വിഷു വന്നു നിറയും മനസ്സിൻ്റെ വാക്കിലും വിഷമൂറും മാനവ ചിന്ത വായിക്കുന്നിതാ. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാമേവം വിത്തമാർഗം തിരയുന്നതെവിടെയും. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാമേവം വിത്തമാർഗം തിരയുന്നതെവിടെയും. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. മരണമന്ത്രമൊരു വിട്ടു ഇവിടെ നീ ഭീകര മനനവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രം ഒരു വിട്ടു ഇവിടെ നീ ഭീകര മരണവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരാ സ്വാർത്ഥം വിളയിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരാ സ്വാർത്ഥം വിളയിച്ചു. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. ഭുവനമെങ്ങും നിറഞ്ഞ തൂവെണ്ണില അലയടിക്കും വസന്ത പൊൻരാവിലായി തളിരിളം ചിരിമിന്നും നിലാവിലെ ലളിതമോഹന പൂവിതൾ വാടിയിൽ നടനമോഹന മാംഹരീതാപയിൽ നടയിലാ കുളിർ നൃത്തം ചവിട്ടവേ പുതുപരിമളം പരിരസിക്കുമാ മൃദുസമീരനായി തഴുകി നിന്ന നാൾ. സരളമോർമതൻ മഹാനുഭൂതിയായി മധുരമാദക ചുംബന മന്ത്രണം പുളക സംക്രമം സിരയിലാന്തോളനം തരളതാരച്ചിരിമിന്നി നിന്ന പോൽ അതു പടർന്നൊരു മഹാനുഭൂതിയായി ചടുല തേൻമൊഴി പ്രവാഹമെന്ന പോൽ അതു തിളങ്ങിയ മഹാത്ഭുതം പോലെ മഹാദ്യുതി വളർം ഒരു തിളക്കമായി. അവിടെ വാക്കുകൾ പ്രകമ്പനം കൊള്ളുകെ മൃദുലവാക്കിൻ്റെ അനന്യ സ്രോതസ്സായി ചടുലമാം മൊഴി അനർഗളം വരെ ചിറകടിച്ചാർത്തു വിളംബി മാനസം. അവിടെയാനന്ദക്കടലിരമ്പവേ അനുപമപ്രഭ അനന്യമായി പോൽ കനകബിംബവും സമാനമായി താൻ നയനമോഹനം അതീവ കോമളം. യുദ്ധം നടക്കുന്ന രാജ്യത്തിൻ തീഷ്ണത കണ്ടറിഞ്ഞിടുകിൽ ബോധമില്ലാതാകും. ജീവിതം ജീവിച്ചു തീർക്കാൻ കഴിയാതെ വെന്തുമരിക്കുന്നു നാട്ടിൽ മഹാജനം. ജീവിതം ജീവിച്ചു തീർക്കാൻ കഴിയാതെ വെന്തുമരിക്കുന്നു നാട്ടിൽ മഹാജനം. ഒന്നുറങ്ങിടുമ്പോൾ സ്വപ്നങ്ങൾ കാണുന്നു രാക്ഷസവർഗത്തിൻ കാൽപ്പാടുകൾ മുന്നിൽ. രാജ്യം മനസ്സിൻ്റെ ചിന്തയിലെത്തുമ്പോൾ സ്വപ്നത്തിൽ പോലും പീരങ്കി യുദ്ധമായി. സ്വപ്നങ്ങളിൽ പോലും പീരങ്കി യുദ്ധമായി. ബോംബുകൾ വീഴുന്ന ശബ്ദത്തിൻ ഗർജനം, ജനതൻ പാലായനത്തിൻ നിലവിളി,
കെട്ടിടങ്ങൾ വീണു ജീവൻ പൊലിയുന്നു. പകലയായി വിളങ്ങുന്ന ജനനി നിന്നെ വണങ്ങി നിൽക്കുന്നു ഞാൻ. മഹിതമാമെത്ര നന്മകൾ കൊണ്ടു നിൻ ചരിതമോതുവാൻ വെമ്പി നിൽക്കുന്നു ഞാൻ. കരൾ കുളിർക്കും മലകൾ പുഴകളും അരുവിയും കാടും കാട്ടുകിളികളും കടലും കായലും കാറ്റു തിമിർക്കുന്ന കരയും നിന്റെ ആ കൽപ്പനാ വൈഭവം. കഥകളിപ്പദം കേൾക്കുന്നരങ്ങുകൾ ഹരിനാമഗീതം പാടും കിളിപ്പൈതൽ. കളരിയുണ്ട് പടയണിപ്പൂരങ്ങൾ കഥകളിങ്ങനെ വാഴ്ത്തുവാൻ നൂറിനം. കവിതയാണു നീ കാമ്യമാം രാഗങ്ങൾ കരകവിയും കമനീയാളല്ലയോ. ഹരിതവർണാഭമാകും ധരയിതിൽ സ്വരജതികൾ ഉയർന്നു കേൾക്കുന്നു ഞാൻ. ഒറ്റയ്ക്കിരുന്ന് ഞാൻ ഈ ഇറമ്പത്തൂണിൽ ചാരിവെച്ച ഓർമ്മകളുടെ ചിതൽ പുറ്റുകൾ ഹിമമായതും മറഞ്ഞുപോയി. നനഞ്ഞ ചിന്തകളൊരു വിരഹത്തിന് അഗ്നിയാളുമ്പോഴറിയാൻ തിരിഞ്ഞു നോക്കുന്നു വഴി എവിടെയും എത്താതെ മാറുന്നു. ശീൽക്കാര ശബ്ദമുള്ളിലുറങ്ങുന്ന അഗ്നിയെ അണയ്ക്കവേ വഴിമറന്ന സ്വപ്നങ്ങൾ ഉറഞ്ഞു പോയതും മൗനമായി തീരുന്നു. ഇന്നലകൾ ഒലിച്ചുപോയ നനഞ്ഞ മഴയിറമ്പിലതും തടയിടാതെ വഴിമാറി മറഞ്ഞ നിശബ്ദത വന്നു മൂടി. നനഞ്ഞ സ്വപ്നങ്ങൾ നനവാർന്ന മോഹഭംഗങ്ങളും എവിടെയും എത്താതെ അനന്തതയിൽ അലിഞ്ഞ നിമിഷങ്ങൾ. ഉഴുതുമറിച്ച നിലം അപ്പാടെ ചതുപ്പാണെന്നറിയിലും കലപ്പയില്ലാതലയുന്ന ഉറവുമാടുകളാകുന്നു. മഷിയണിഞ്ഞ മിഴികളിൽ നീരണിയവേ അതും കലങ്ങി മറിഞ്ഞ കലങ്ങളിലേക്കത് മാഞ്ഞു പോകുന്നു. അഴലുന്ന നൊമ്പരവും വേർപ്പാറ്റിയ കനവും കൂടിയൊരു നോവിനാൽ അന്തമില്ലാതാഴിയിലാണ്ടു പോകുന്നു. കനത്ത കാലടികൾ പിന്തുടരവേ അതുമൊരു തോന്നലായി അവശേഷിപ്പിച്ചുകൊണ്ട് കാലം കടത്തി മാറുന്നു. കനമുള്ള കടലാസ് തോണി ഒഴുക്കിൽ പെട്ടുഴലുന്നതറിയാതെ അവയും മാഞ്ഞു പോയ അക്ഷരങ്ങളായിരുന്നു. തെന്നിയാടിയുലയും നിലകളിൽ മർമ്മരത്താൽ ദുഃഖം പങ്കിടുന്നു. പുഷ്പിക്കാത്തതിൻ്റെ ദുഃഖം പുറപ്പെട്ടാൽ അവസാനിക്കാത്തതിൻ്റെ ദുഃഖം. പുതുതലമുറയ്ക്കസ്തിവാരം നൽകുവാൻ തെല്ലിടമില്ലെന്നു ചിന്തയും ആകാശത്തിൻ്റെ കിളിവാതിലുകളിൽ ഓടി ഒളിക്കുന്നു കിളികളും. വികാരത്തിൻ്റെ നഗ്നമായ വാൾമുനയിൽ പെട്ടുകാമമാം കരിമേഘങ്ങൾക്കിടയിൽ പൊട്ടിത്തകരുന്നു ജീവിതം. മേടമാസത്തിൽ കർണികാരത്തിൻ പൂവുകൾ പാരിലൊക്കെയും കാന്തിയേകുന്നു പീതവർണ്ണത്തിൻ കുസുമങ്ങൾ. മോടിയോടങ്ങു മേളനം ചെയ്യും വർണ്ണപുഷ്പങ്ങൾ വേറെയും ആരാമത്തിനു രോമാഞ്ചമായി നിരനിരയായി മേവുന്നു. സർവസാക്ഷിയാം ദേവനിന്നെൻ്റെ ആരാമത്തിലിങ്ങെത്തുമ്പോൾ കളകളം പാടി മോദമോടങ്ങു വരവേൽക്കും കളകണ്ഠങ്ങൾ. പയ്യാരങ്ങളും ഓടി വന്നെത്തും മധുപന്മാർ മേളമോടെങ്ങും അഞ്ജലിബദ്ധരായി നിൽക്കുമി കലികകൾ. ശില്പി അറിയാതെ ശിലയോരോന്നിൽ ശില്പം എത്രയോ ഒളിഞ്ഞിരിപ്പു. ശില്പത്തിന് അന്യമായത് വേർപെടുത്താൻ ശില്പിക്കുൾപ്രേരണ ശിലയല്ലോ. അപവാദത്തിൻ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയിടലും അത് അതിവേഗം മുളച്ചിടും അവസ്ഥയാണിന്നേറെ. എത്രയോ പൂവാടി, എത്രയേറെ പൂവാട ചാരുവാം ചിരതെന്തുകൊണ്ടോ ഹൃത്തിൽ പറ്റിപ്പിടിച്ചിരിപ്പു. മുറിവുകൾ നൊമ്പരം കുറഞ്ഞു കുറഞ്ഞ് മാഞ്ഞു പോയിടിലും മുറിപ്പാടുകൾ ഏറെക്കാലം മായാതെ ശേഷിച്ചിടും. മുറിവുകൾ നൊമ്പരം കുറഞ്ഞു കുറഞ്ഞ് മാഞ്ഞു പോയിടിലും
മുറിപ്പാടുകൾ ഏറെക്കാലം മായാതെ ശേഷിച്ചിടും. ഒരു ഹൃദയം അന്നെനിക്കുണ്ടായിരുന്നു, അതിൽ നിറയെ എൻ മോഹങ്ങളായിരുന്നു. ഒരു നാളും അവയിനി പുഷ്പിക്കയില്ല എന്നറിയാതവയെ ഞാൻ ഓമനിച്ചു. ഇന്നെൻ്റെ വല്ലിയിൽ പൂക്കളില്ല, മൊട്ടില്ല, പൂവില്ല, കായുമില്ല. ചിരിക്കാൻ കൊതിക്കുന്ന ചിത്തം, ചിന്തകൾ ചില്ലിട്ട സായൂജ്യ സ്വർഗം. ചിലമ്പണിഞ്ഞാടുന്ന ചേലിൽ ചെമ്പകച്ചാമരം വീശുന്ന ചക്രം. മലയാള മണ്ണിൻ്റെ മോഹം മാറ്റൊലി മാനവരെല്ലാരുമൊപ്പം. മാന്ത്രികമായുള്ള സ്വപ്നം മാനസമായിക ലോകത്തിൻ സത്യം. ജനനിയും മമ ജന്മഭൂമിയും മഹത്തരം ചൊല്ലിപ്പടിച്ചു വളർന്നു പണ്ടേ നമ്മൾ. അമ്മതൻ ദുഗ്ധം പോൽ പവിത്രമെൻ ഭാഷ, മുലപ്പാലിനോടൊപ്പം അമ്മ തന്നതും ആ മൊഴി. ഭാഷകൾക്കെല്ലാം മഹത്വമുണ്ടാകിലും ആശയവിനിമയം ഉടൻ സാധ്യം മാതൃഭാഷയിൽ തന്നെ. പെറ്റമ്മ ഒരാൾ മാത്രം, ശേഷം ഒറ്റമ്മമാർകളാം. അമ്മ എന്നല്ലയോ കൊഞ്ചിച്ചൊല്വതാദ്യം പിഞ്ചു പൈതങ്ങൾ. ഭാഷയെ മാനിച്ചീടിൽ അതുതാൻ മാതൃവന്ദനം. ഭാഷതൻ മഹത്വം ഏറിടട്ടെ മേൽക്കുമേൽ. ഭാഷയെ മാനിച്ചീടിൽ അതുതാൻ മാതൃവന്ദനം. ഭാഷതൻ മഹത്വം ഏറിടട്ടെ മേൽക്കുമേൽ. കാഴ്ച ശക്തി പോൽ മുഖ്യം മാതൃഭാഷ മനുഷ്യന്. മറ്റു ഭാഷകൾ നമ്മൾക്കോ കണ്ണടകൾ ഓർക്കുക. കാഴ്ച ശക്തി പോൽ മുഖ്യം മാതൃഭാഷ മനുഷ്യന്. മറ്റു ഭാഷകൾ നമ്മൾക്കോ കണ്ണടകൾ ഓർക്കുക. കാഴ്ച നശിച്ചിടുകിൽ നമുക്കെന്തിനു കേവലം. കാഴ്ച വസ്തുവായി മാറും വെറും കണ്ണടച്ചില്ലുകൾ. കാഴ്ച നശിച്ചിടുകിൽ നമുക്കെന്തിനു കേവലം. കാഴ്ച വസ്തുവായി മാറും വെറും കണ്ണടച്ചില്ലുകൾ. തായ്മൊഴിയല്ലയോ നമ്മൾക്കുയിരേകുന്ന വായുവും. തായ്മൊഴിയല്ലയോ നമ്മൾക്ക് ഉണർവേകുന്ന വെള്ളവും. വായുവും വെള്ളവും കൂടാതുണ്ടോ മാനവ ജീവിതം. അമ്മതൻ മൊഴിതാനെന്നും ജീവാമൃതരസായനം. നന്ദി. ചിതയൊന്നൊഴുകുന്നു കായലിൻ വിരിമാറിൽ, ആശയാരവങ്ങളൊടുങ്ങും ദിനാന്ത്യത്തിൽ. ദേശസഞ്ചാരം കഴിഞ്ഞെത്തിയ സമീരണൻ അഗ്നിയെ ചുറ്റിപ്പറ്റി നിൽപ്പാണു കണ്ണൊക്കിനായി. ചടുലം ജലശയ്യ താങ്ങുമീ കനൽക്കളം. 6 അടി മണ്ണില്ലാത്ത നിസ്വനാം മനുഷ്യൻ്റെ അന്ത്യയാത്രയിൽ കൂടെ ആരുമേ പോകാനില്ല. ജന്മദുഃഖങ്ങൾ തീർന്നു. പണ്ടു ഗ്രീസിൽ മുഖപുസ്തകമില്ലാത്ത കാലത്ത് നീർത്തടങ്ങളിൽ സ്വയം കണ്ടു രസിച്ചാത്മനിർവൃതി അടഞ്ഞവൻ നാർസിസ്. പണ്ടു ഗ്രീസിൽ മുഖപുസ്തകമില്ലാക്കാലത്ത് നീർത്തടങ്ങളിൽ സ്വയം കണ്ട് രസിച്ചാത്മനിർവൃതി അടഞ്ഞവൻ നാർസിസ്. ഇന്നവൻ്റെ പിന്മുറക്കാർ നമ്മൾ. ഫേസ്ബുക്കിൽ പിറക്കുന്നു അല്പായുസുക്കളായി. സ്വയം ലൈക്കിയും ലൈക്കുകൾ എണ്ണിയും സെൽഫികൾ കലക്കിയും ഫേസ്ബുക്കിൽ മരിക്കുന്നു. കൊതന്ദാഹജലം രുചിച്ചിറ്റിറക്കി രസിച്ചങ്ങിരിക്കവേ താഴെ വരാന്തയിൽ നിന്നും അച്ഛാന്നൊരു നീണ്ട വിളി കേട്ടിറങ്ങി ഓടിയുടൻ. മോളുമൻ ഭാര്യയും ചൂലും പിടിച്ചുകൊണ്ടാരെയോ തല്ലുവാനെന്ന മട്ടിൽ താഴെ
കണ്ടതും കണ്ട സീനുണ്ടതും വിരണ്ടിട്ടെന്തിനോ ഞാനും അന്തം വിട്ട് നിന്നുപോയി. അങ്ങോട്ട് പോകരുതച്ഛാ, എലി അതിനുള്ളിലിരിപ്പാണെടുത്തു ചാടും തീർച്ച. അമ്മ കൊണ്ടിട്ട വടി കൂടെ കയ്യിൽ കരുതി വേണം ബാഗെടുത്തു നോക്കിയിടുവാൻ. നിഴൽ ചിത്രം മായിച്ചു നിൽക്കും സൂര്യൻ മാരകവയിൽ പന്തം പായിച്ചു രസിക്കുമ്പോൾ കൂവളത്തറയ്ക്കറ്റാരെയോ തേടിക്കൊണ്ട പാവമുണ്ടിരിക്കുന്നു തിണ്ണയിൽ ലൈറ്റും ഇട്ട്. പടിഞ്ഞാറങ്ങേക്കരെ ചക്രവാളത്തിൽ ചായം പുരട്ടി തുടച്ചഞ്ചുവട്ടം ഭ്രാന്തൻ സായം. അയൽക്കാരൊക്കെയോ സാന്ത്വനം ഏകാൻ നോക്കി, തായതൻ ചിത്തഭ്രമം മാറ്റുവാനായില്ലാർക്കും. അന്തിഭാസ്കരൻ തൻ്റെ ചെങ്കതിർ ധരാതലേ ചിന്തിടുന്നിതാവാനിൽ വർണ്ണചിത്രങ്ങൾ കാണൂ. അന്തിഭാസ്കരൻ തൻ്റെ ചെങ്കതിർ ധരാതലേ ചിന്തിടുന്നിതാവാനിൽ വർണ്ണചിത്രങ്ങൾ കാണൂ. മാരുതൻ പ്രശാന്തനായി മാമരക്കൂട്ടം ലതാ മാലകൾ ചലിപ്പിച്ചില്ലൊഴിയോ. വെള്ളാരം കുന്നിലെ വെള്ളരിപ്രാവുകൾ വെണ്മ പരത്തി പറന്നുയർന്നു. കണ്ണിനു കാന്തി പരത്തുമ കാഴ്ച കണ്ട് എന്നുടെ മാനസം പുഞ്ചിരിച്ചു. വെള്ളാരം കുന്നിലെ വെള്ളരിപ്രാവുകൾ വെണ്മ പരത്തി പറന്നുയർന്നു. കണ്ണിനു കാന്തി പരത്തുമ കാഴ്ച കണ്ട് എന്നുടെ മാനസം പുഞ്ചിരിച്ചു. മന്ദസമീരവണൻ തൂമണം തൂകിക്കൊണ്ടെൻ്റെ ചാരത്തോടൊഴുകി വന്നു. വൃക്ഷലതാദികൾ ചാഞ്ചാടി നിൽക്കുമാ പുഷ്ടപ്രകൃതിയനുഗ്രഹീതം. കുന്നിൻ ചരൂവിലെ ആമ്പൽക്കുളങ്ങളിൽ വെള്ളാമ്പൽ പൂത്തു പരിലസിച്ചു. നീരൊലിച്ചാലുകൾ താഴ്വരത്തോപ്പിന് പീയൂഷവർഷം ചൊരിഞ്ഞു നീങ്ങി. കുന്നിൻ ചരൂവിലെ ആമ്പൽക്കുളങ്ങളിൽ വെള്ളാമ്പൽ പൂത്തു പരിലസിച്ചു. നീരൊലിച്ചാലുകൾ താഴ്വരത്തോപ്പിന് പീയൂഷവർഷം ചൊരിഞ്ഞു നീങ്ങി. ആരെയും ആനന്ദ തുന്നിലമാക്കുന്ന രമ്യപ്രകൃതിക്കു മാറ്റുകൂട്ടാൻ ആകാശനീലിമ ചക്രവാളങ്ങളെ ആകെ തലോടി കുളിരു തൂകി. വെള്ളച്ചിലമ്പിട്ടു കുന്നിൻ ചരൂവിലൂടുന്മാദമോടെ അരുവി നീങ്ങി. കടൽ കരിയുന്നു, കര കരയുന്നു, പുഴ പുളയുന്നു, കാടു കത്തുന്നു, കുയിൽ കൂടുതേടുന്നു. മന്ദസമീരൻ ഒഴുകിയണഞ്ഞിടും വൃന്ദാവനികയിൽ നൃത്തഘോഷം. മന്ദസമീരൻ ശ്യാമാംബരം ചുംബിച്ചു ചുംബിച്ചു ശാരദ നില ഒന്നു മയങ്ങി. ശയന പ്രദക്ഷിണ വേദയിലം വിളിയൊരു ശയനമുറിയിലേ കൊളിഞ്ഞു നോക്കി. പാവന സന്ധ്യ യാമം കഴിയേ. How do they remain all these years? It is the duty of the waves to keep such a wonder survives. Computer cannot calculate the many entries or of the sea's relentless work for all these years. Is anybody to measure the sand hill of Sahara in future? The great desert of China, which attacks
and the glowing desert of Rajasthan which vibrates. How old is the nature? Who could provide the future? Just you wonder and say, unable to about the hunter's way. Where lies the fact? Who will measure the fact intact? All but amazing. അകലെയർക്കനുദിച്ചുയർന്ന കാലം അരികിൽ തൂവെളിച്ചം പകർന്ന നേരം അകതാരിലെ അകത്തളത്തിനുള്ളിൽ അറിയും ഭക്തി സാന്ദ്രമാം അഭയസ്ഥാനം. അകലെയർക്കനുദിച്ചുയർന്ന കാലം അരികിൽ തൂവെളിച്ചം പകർന്ന നേരം അകതാരിലെ അകത്തളത്തിനുള്ളിൽ അറിയും ഭക്തി സാന്ദ്രമാം അഭയസ്ഥാനം. എന്നും വിടരുന്ന കണിക്കുന്നയുണ്ടെൻ്റെ മനസ്സിൽ, എന്നും വിടരുന്ന കണിക്കുന്നയുണ്ടെൻ്റെ മനസ്സിൽ, എന്നും വിഷുക്കാലമുള്ളിൽ നിറയ്ക്കും കണിക്കുന്നയുണ്ടെൻ്റെ മനസ്സിൽ. വിഷുക്കാലമെത്താൻ വൈകിയെന്നാലും വിഷുപ്പക്ഷി പാടാൻ മറന്നുവെന്നാലും എന്നും വിടരുന്ന കണിക്കുന്നയുണ്ടെൻ്റെ മനസ്സിൽ. സൂര്യകിരണങ്ങളേറ്റുവെന്നാൽ സ്വന്നമുരുകി പരക്കുന്ന കാഴ്ചയായി പിടിക്കാനും സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകാനും സഹചാരിയാകുമീ സുഹൃത് ബന്ധം. ആരാൻ്റെ ആധാരപത്രം ഹാജരാക്കിയ നേരം കൈമടക്കിൻ മറപറ്റി മാനേജർ എഴുതി നൽകിയൊരു വൻതുകയുടെ വായ്പയും. കാലങ്ങളേറെ മാഞ്ഞു ആധാരത്തിനവകാശി മൺമറഞ്ഞു. മാനേജർ തന്നെ മുഖം മൂടി അഴിഞ്ഞു വീണു. വായ്പയൊടുക്കാനാമർത്യന്റെ വൃത്തമാതാവിനോ സ്വപ്നഗേഹം പടുക്കുവാൻ സജ്ജരായി. ഉത്കൃഷ്ടഭാവ പരിണാമങ്ങൾ സ്വപ്രയത്നത്താൽ പ്രതിഫലിപ്പിക്കവേ കെട്ടടങ്ങിടാത്ത വർണ്ണപ്രപഞ്ചത്തിലീ കെട്ടകാലത്തിൻ്റെ ഭാണ്ഡം ചുമക്കുവോർ ദുഷ്പ്രഭുത്വത്തിൻ വിരൽ ചൂണ്ടി നിൽപ്പവർ, സർഗശക്തിക്കയിത്തം വിധിച്ചവർ, സർഗചൈതന്യമെന്തെന്നറിയാത്തോർ, ഭാവനാ വൈഭവം പരിലസിച്ചിടുന്ന പാരിലെ വൈകൃത പാമരരാണവർ. വിയർപ്പുമണികളാൽ ചിലങ്ക കെട്ടിയാടിയോർ, ചവർപ്പു തിന്നു രുചിച്ച ജീവിതങ്ങളിൽ അരിയ ഭാവനയ്ക്കവർ, അരിയ ചേതനയ്ക്കവർ കിളിർത്ത സർഗശക്തി എന്നുമേ ക്ഷയിച്ചിടാതമരമാർന്നു നിന്നിടും. വാക്കിൻ മഹാദിവ്യദീപം തെളിക്കുമൻ വാക്കുടവാളിൻ്റെ ആചാര്യഭാവമേ. തിങ്ങും തിരക്കിൻ തിരക്കുള്ളിലെപ്പോഴും പൊങ്ങി നിൽക്കാൻ രണ്ടു പക്ഷങ്ങളേകി നീ. വാക്കിൻ മഹാദിവ്യദീപം തെളിക്കുമൻ വാക്കുടവാളിൻ്റെ ആചാര്യഭാവമേ. തിങ്ങും തിരക്കിൻ തിരക്കുള്ളിലെപ്പോഴും പൊങ്ങി നിൽക്കാൻ രണ്ടു പക്ഷങ്ങളേകി നീ. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു.
നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ. കനിവിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിച്ചൊരാകാശമെങ്ങു വേറെ. ഒരു കൊച്ചുരാ പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും. ഒരു കൊച്ചുരാ പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും. കനവിലൊരു കല്ലു ഖനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു. നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. കൃഷ്ണശീലയിൽ തീർത്ത സാലഭഞ്ജികേ നിന്റെ തൃക്കൽ വിളക്കിൽ തിരി തെളിഞ്ഞോ. കൃഷ്ണശീലയിൽ തീർത്ത സാലഭഞ്ജികേ നിന്റെ തൃക്കൽ വിളക്കിൽ തിരി തെളിഞ്ഞോ. മാദകമാം നിന്നിർത്യ ലാസ്യരൂപം ഏറെ വിസ്മയമായി ചാരുത ചാർത്തി വെച്ചോ. മാദകമാം നിന്നിർത്യ ലാസ്യരൂപം ഏറെ വിസ്മയമായി ചാരുത ചാർത്തി വെച്ചോ. കൃഷ്ണശീലയിൽ തീർത്ത സാലഭഞ്ജികേ നിന്റെ തൃക്കൽ വിളക്കിൽ തിരി തെളിഞ്ഞോ. മൂകമായി പാടും നിൻ അധരപുടങ്ങളിൽ കേൾക്കുന്നതെന്തു ഞാൻ കുയിൽ പാടും പഞ്ചമമോ. പാതിയടഞ്ഞ നിൻ കരിങ്കൂവളമിഴികളിൽ കാണുന്നതെന്തു ഞാൻ വിപ്രലംബ ശൃംഗാരമോ. വന്നു തിമിർത്തുലയ്ക്കണ നേരമായി കാറുകൊണ്ടു നിറഞ്ഞു തൂവണവാനമാണേ. ചില നേരമങ്ങു കനിഞ്ഞു പെയ്യണ കാലമാണേ. ചില നേരമങ്ങു കനിഞ്ഞു പെയ്യണ കാലമാണേ. ഉള്ളുകത്തിക്കരിപുരണ്ടു കരിഞ്ഞ മനസ്സിലെ വേവുമായി മണ്ണിലിന്നു പൊരുന്നിരിക്കണിരുണ്ട പാടത്തെ രണ്ടകൾ കരളുവാറ്റിയെടുത്തുലർത്തണ സ്നേഹമാണേ. മഴ തണുപ്പിലുറഞ്ഞുകൂടിയൊരിണകളാണേ. മഴ തണുപ്പിലൊളിഞ്ഞുകൂടിയൊരിണകളാണേ. ചോരവാർന്നു പിണഞ്ഞുകൂടി അന്തിമാഞ്ഞേ.
ഇരുളുറഞ്ഞു കുടഞ്ഞു മൂടി വഴി നിറഞ്ഞേ, ഇരുളുറഞ്ഞു കുടഞ്ഞു മൂടി വഴി നിറഞ്ഞേ. ദൂരെ ദൂരെ മുനിഞ്ഞു കത്തണ മലകളാണേ, രാവിന്നിരുളു പൊട്ടിയിരുണ്ട താഴടിവാരമുണ്ടേ, രാവിന്നിരുളു പൊട്ടിയിരുണ്ട താഴടിവാരമുണ്ടേ. നേർത്തു പെയ്യാനൊത്തുകൂടണ മേഘരാവിൽ മഴനൂലു നെയ്തുകിനാവുറഞ്ഞൻ രാവു പൂത്തേ, മഴനൂലു നെയ്തുകിനാവുറഞ്ഞൻ രാവു പൂത്തേ. അമ്മതൻ സ്വരൂപം അകതാരിൽ തെളിയുന്നു, ഞാനറിയാതുള്ളൊരെന്നിലെ വികൃതികളേറ്റും പാർത്തും അമ്മതൻ ഹൃത്തിൽ ആനന്ദം സ്ഫുരിച്ചുവോ. ഇല്ല അറിഞ്ഞില്ല അമ്മതൻ സഹനം, ഒക്കത്തിരുത്തി നടന്ന കാലത്തും വിഷമതകളെല്ലാം എനിക്കായി മറന്നമ്മ എന്നിൽ ചൊരിഞ്ഞുപോ. സ്നേഹാശ്രുപുഷ്പങ്ങൾ പിച്ചവച്ചിടും കാലത്തെനിക്കായി പൂഞ്ചിറകു വിരുത്താൻ നിരതമെന്നമ്മ പ്രാർത്ഥിച്ചിരുന്നുവോ. ഇല്ല അറിഞ്ഞില്ല അമ്മതൻ മനോഗതി, എന്നുള്ളു നോവുമ്പോൾ പൂന്തിങ്കൾ പോലമ്മ നാദതരംഗമായി തേന്മണം പകരുന്നു. സന്ധ്യാനാമം ചൊല്ലുന്ന നേരത്ത് അമ്മതൻ വദനത്തിൽ പരമശാന്തത തെളിഞ്ഞു നിന്നിടുന്നു. എൻ സർഗശക്തി മരവിച്ചു പോകവേ, എൻ അന്തരാത്മാവിൽ അജ്ഞത നിറയവേ സുധീരനാക്കിയിടും അമ്മതൻ തേൻമൊഴി. നന്ദി, നമസ്കാരം. ഇത്ര നാൾ തൊഴുതൊരു ഗുരുസവിധത്തിലൻ നിർഭയം തൃപ്പാദ പൂജകൾ ചെയ്തു ഞാൻ. ഇത്ര നാൾ കൃത്തിലൻ ജീവിതവേദിയിൽ സത്യമാകുന്ന സർവേശ്വര സ്പർശനം പോൽ മറ്റൊരു മന്ദിരമില്ല ഈ പ്രപഞ്ചത്തിലും. സർവതും നീ തന്നെ, നീ തന്നെ പരബ്രഹ്മവും എൻ്റെയും നിൻ്റെയും ഹൃദയാന്തരത്തിലും. ജീവാത്മാവായിരിക്കുന്നതും നീയല്ലയോ പരമാത്മാവേ. എൻ മുന്നിൽ നിൽപ്പതാം ആത്മവേദാന്തമാം എന്നെന്നും സർവേശ്വരൻ്റെ അമൃതരസം നുകരുന്നു ഞാനിതാ. പിന്നെയും വിശുദ്ധിതൻ ചാണകം മെഴുകിയ ചെമ്പഴന്തിയിലെ ജന്മഗ്രഹം പോലൻ മനം സത്യമാ മഞ്ഞയിൽ കുളിച്ചു നിൽക്കുമീ ഗുരുമന്ദിരം. കാലപ്രവാഹത്തിൽ തകരാതെ വിശുദ്ധിതൻ സൂര്യപ്രകാശം പൂത്ത പീതാംബരം പോൽ നിൽപ്പതാ പാരിൽ. കാവിലുണ്ടൊരു ദേവൻ, കാണിക്കയൊന്നുമില്ലെങ്കിലും കാരുണ്യപൂർവമെന്നും നിന്നെ നടത്തുവോൻ. കാവിലുണ്ടൊരു ദേവൻ, കാണിക്കയൊന്നുമില്ലെങ്കിലും കാരുണ്യപൂർവമെന്നും നിന്നെ നടത്തുവോൻ. കാലത്തെഴുന്നേറ്റു കുളിച്ചിഷ്ട ദേവനെ തേടി നീ നടക്കുമ്പോൾ കാലിൽ മുള്ളു കൊള്ളാതിരിക്കുവാൻ കാത്ത് കൂടെയുണ്ടവൻ നീയറിയുന്നീല. കാലത്തെഴുന്നേറ്റു പൂനുള്ളി നീ തീർത്ത ശ്രേഷ്ഠമാല്യം കാണിക്കയർപ്പിച്ചു നീ മടങ്ങിടവേ ജീവനന്നത്തിനായി സ്വയം പൂവിറുക്കുന്നു പിന്നെയാ ദേവൻ. കാണേണ്ടതൊന്നുമേ കാണാതെ പോകുന്ന ലോകക്രമത്തിലീ നീയും കാണാതെ പോകുന്ന സത്യം. ചാരത്തു നിൽക്കും സുഹൃത്തെ അറിയാതെ
ദൂരത്തെ ബന്ധുവെ തേടി നടക്കവേ അറിയാതെ പോകുന്ന സത്യത്തിലൊരു നാൾ അനുഭവ തീയതു പെയ്തിറങ്ങും. അഴലിലും പിന്നെയാനന്ദമൂർത്തി അനുഗ്രഹം ഏറെ ചൊരിഞ്ഞു. അഹിതങ്ങളേറെയും മാറി നിന്നു. അവനിയിൽ പൂക്കൾ വിടർന്നു നിന്നു. എല്ലാം എടുത്തുവോ ചോദ്യമുണ്ടായില്ല. എങ്കിലും ഒന്നു തിരിഞ്ഞു നോക്കുന്നു ഞാൻ. വാതിലടഞ്ഞു കിടക്കുന്നു ഞാനത് പൂട്ടിയിറങ്ങിയതാണിപ്പോ ഈ നേരത്ത്. വാതിൽ പടിയിൽ നിന്നെന്നുമാ ചോദ്യമൻ കാതിലേക്കെത്തുമിറങ്ങുമ്പോൾ രാവിലെ. എന്തെങ്കിലും ഒന്നെടുക്കാതിറങ്ങുന്ന ശീലം പിരിയാത്ത ചങ്ങാതിയെപ്പോഴും. ഇഷ്ടസ്വപ്നമേ എന്നെ കൈവെടിയല്ലേ നീയും. കാന്തമൂകമൻ നിശായാമങ്ങൾ വിടകൊള്ളുകെ. നേർത്ത മഞ്ഞിലൻ ദൃഷ്ടി മെല്ലെ മാഞ്ഞൊടുങ്ങുമ്പോൾ ഇഷ്ടമാണിവയെല്ലാം നെഞ്ചിൽ കോർത്തുവയ്ക്കണം എന്നാശിച്ചതെല്ലാം മങ്ങി മാഞ്ഞുപോയൊടുങ്ങുമ്പോൾ. മങ്ങി മാഞ്ഞുപോയൊടുങ്ങുമ്പോൾ പുത്തനാം വെളിച്ചത്തിൽ കാണു ഞാൻ കാലാന്തരം നിഷ്ഠുരം തട്ടിമറിച്ചിട്ട ചാണകത്തട്ടം. ഇഷ്ടസ്വപ്നമേ എന്നെ കൈവെടിയല്ലേ നീയും. അന്നമുണ്ടാഹാരമുണ്ടങ്കിവസ്ത്രങ്ങളുമുണ്ടെങ്കിലും എന്തിനിവർ കൊള്ളയടിക്കുന്നെന്നെ. മുഗ്ധമൻ കിനാക്കളെ കട്ടെടുത്താരോ സ്വന്തം ചിത്രവർണ്ണങ്ങൾ ചേർത്തു വിൽപ്പനയ്ക്കൊരുക്കുന്നു. എനിക്കും വിലയിട്ടിട്ടിത്രക്കേയുള്ളൂ നീ എന്നെന്നോടു കൽപ്പിക്കുന്നു. നാളത്തെ എടുക്കാത്ത നാണയമാക്കിയിട്ടെന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പുറന്തള്ളിയിടും നിന്നേ. നഷ്ടമായതെന്തെന്നൊരിയാടാനാവാത്ത നിസ്സഹായനാം പരാതിക്കാരൻ ഞാൻ. എന്തപരാധങ്ങൾ ചെയ്തതിനാണീ ദുരിതം വിതയ്ക്കുന്നു. ജീവനെടുക്കുന്നു ഇതെന്തധികാരത്താൽ. പാരിടം മൊത്തം പടർന്ന മഹാമാരി എത്രയോ ജീവനെടുത്ത് കഴിഞ്ഞതിൻ വേദനയും കൊടും ദുഃഖവും പേറി ഇക്കാലം അഭിശപ്തമായി നിൽക്കുമ്പോഴും ചോരയില്ലേ കണ്ണിൽ അല്പവും. ചിന്തിക്കാനാവും ഹൃദയവും കൈമോശം വന്നുവോ. പ്രാന്തമാം കൂത്തുകൾ കാട്ടും അഹങ്കാരമൊക്കെ കളയുവിൻ യുദ്ധക്കൊതിയരെ. സ്വപ്നങ്ങൾ നെയ്ത് ഈ ഉലകിൽ വരുംകാല വൃദ്ധികൾ നേടാൻ കൊതിക്കുന്ന ബാല്യങ്ങൾ ചോദിച്ചിടുന്നത് കേൾക്കുവിൻ. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ജീവിച്ചു തീർക്കണ്ടയോ. ഒന്നുമെനിക്കില്ല ഭവാനായി നൽകിയിടാൻ. ഒന്നുമെനിക്കില്ല ഭവാനായി നൽകിയിടാൻ. വന്നു നിൻ മുന്നിൽ നിൽപ്പു നിസ്വൻ ഞാൻ. എന്നാലോ കൈതവശാലി നിനക്കായി തന്നുവല്ലോ മമ ജന്മം വഴിപാടായി. മണ്ണിനെ ചുറ്റി വരിഞ്ഞു സമുദ്രങ്ങൾ
വണ്ണത്തിലെത്രയോ ഏറെയല്ലോ ഗണ്യയാതനകളെ ഏറെ സഹിച്ചല്ലോ പുണ്യതീരങ്ങളെ പുൽകി മർത്യർ. വേനൽ കൊടും ചൂടിൽ ഉഷ്ണവാതങ്ങളായി വൻകര മേടുകളേവം തിളയ്ക്കവേ ജന്മാന്തരങ്ങളായി മണ്ണിനു ശാപമായി വന്നു ഭവിപ്പിതന്യൂനമർദ്ദങ്ങളും സപ്തസമുദ്രങ്ങൾ താണ്ടിയമർത്യത സ്വപ്നസാഫല്യത്തിൽ ചാമരമായി. എൻ്റെ അമ്മയെ വീടണ്ണ കണ്ണിൽ കാണാൻ കൊതിച്ചിടുന്നു. കൊച്ചുമണിയെവിടെ എൻ ചേച്ചിയുമേ എൻ്റെ അച്ഛനും എവിടെ പോയി അണ്ണാ എൻ്റെ അമ്മയെ വീടണ്ണ കണ്ണിൽ കാണാൻ കൊതിച്ചിടുന്നു. ബഹുമാന്യരെ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു അനുഭവ കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. എൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും അനുഭവമായിരിക്കും. ഒരുപക്ഷെ അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയും ഉണ്ടാവാം, ആ അനുഭവങ്ങൾ ഉണ്ടാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കവിത ആരംഭിക്കുന്നു. കവിതയുടെ പേര് ഒരു യാത്ര. രചന ആലാപനം VS സുരേന്ദ്രൻ, ചന്ദ്രകാന്തം, വെളിയന്നൂർ. ഒരു യാത്ര. ഒരു യാത്ര പോകുവാൻ പുലർകാലവേളയിൽ ഒരു ചത്വരത്തിലായി വന്നു നിൽക്കേ ഒരു വണ്ടി വരുമെന്നു വെറുതെ നനച്ചു ഞാൻ ഒരുപാടു നേരം കാത്തുനിന്നു. ഒരു യാത്ര പോകുവാൻ പുലർകാലവേളയിൽ ഒരു ചത്വരത്തിലായി വന്നു നിൽക്കേ ഭൂമാതാവിരിക്കുന്നു ഇക്കാണും പ്രപഞ്ചത്തിൻ പൂമുഖപ്പടിയിലായ അകലെ കണ്ണം നട്ട്. ഭൂമാതാവിരിക്കുന്നു ഇക്കാണും പ്രപഞ്ചത്തിൻ പൂമുഖപ്പടിയിലായി അകലെ കണ്ണം നട്ട്. ചരിത്ര സത്യങ്ങൾ തൻ രഹസ്യം പേറിക്കൊണ്ടാ ധരിത്രി ആലസ്യത്താൽ നെടുവീർപ്പിടുന്നിതാ. പിറന്ന നൂറ്റാണ്ടാകും പൈതലെ ആ മാതാവിൻ വിറയ്ക്കും കരങ്ങളാൽ മാറോടണച്ചിടവേ സ്മരിക്കുമേതോ ഒരു നൊമ്പരം വദനത്തിൽ സ്ഫുരിക്കുന്നു. അധരങ്ങൾ മറ്റെന്തോ പുലമ്പുന്നു. അമ്മ തന്നധരങ്ങൾ മറ്റെന്തോ പുലമ്പുന്നു. മക്കളുണ്ടിരുപതു നിനക്ക് മുന്നേ കുഞ്ഞേ, അക്കഥ അപൂർണമാണെങ്കിലും കണക്കല്ലോ. കവിതയുടെ കരിനിഴൽ പറ്റിയ വെളുത്ത പേനയിൽ ചുവന്ന മഷി നിറച്ച് കവി പ്രണയത്തെക്കുറിച്ച് വാചാലനായി. കവിതയുടെ കരിനിഴൽ പറ്റിയ വെളുത്ത പേനയിൽ ചുവന്ന മഷി നിറച്ച് കവി പ്രണയത്തെക്കുറിച്ച് വാചാലനായി. കഥയുടെ തൂനിഴൽപ്പായയിൽ മുഖമമർത്തി ഉറങ്ങാൻ കിടന്ന ചിരിക്കാത്ത ഘാതികൻ നിഴലിനെപ്പറ്റി ചിത്രം വരച്ചു. കഥയുടെ തൂനിഴൽപ്പായയിൽ മുഖമമർത്തി ഉറങ്ങാൻ കിടന്ന ചിരിക്കാത്ത ഘാതികൻ നിഴലിനെപ്പറ്റി ചിത്രം വരച്ചു. കവിതയും കഥയും സ്വപ്നം കണ്ടുറങ്ങിയ അന്ധനായ സഹൃദയൻ
അവയുടെ രൂപമെന്തെന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ നിറയുന്ന നായികേ, എന്നുൾത്തളങ്ങളിൽ പൂവിടും ഗായികേ, മോഹനസങ്കൽപ്പ രാലീനരാവിതിൽ ഹേമന്തമാതക സുഗന്ധമായെത്തി നീ. മോഹനസങ്കൽപ്പശാലീനരാവിതിൽ സങ്കൽപ്പശാലീനരാവിതിൽ ഹേമന്തമാതക സുഗന്ധമായെത്തി നീ. എൻ ദേഹം തലോടും തെന്നലിൻ വീജിയായി ഒരു സാന്ദ്രഭാവത്തിൻ രാഗമേളങ്ങളായി. കൂരിരുട്ടിൻ്റെ കോട്ടയിൽ നിന്നൊരാൾ ചൂട്ടുകത്തിച്ചു ചുറ്റിലും വീശുന്നു. പാഴ്ചെളിക്കുണ്ടിലാഴ്ന്ന ജന്മങ്ങളെ പ്രാണവായു പോൽ ചെന്നു രക്ഷിക്കുന്നു. കൂരിരുട്ടിൻ്റെ കോട്ടയിൽ നിന്നൊരാൾ ചൂട്ടുകത്തിച്ചു ചുറ്റിലും വീശുന്നു. പാഴ്ചെളിക്കുണ്ടിലാഴ്ന്ന ജന്മങ്ങളെ പ്രാണവായു പോൽ ചെന്നു രക്ഷിക്കുന്നു. നൂറ്റാണ്ടു പിന്നിലെ ചിങ്ങച്ചതയത്തിൽ ഏറ്റു ജന്മം മനോജരെ രക്ഷിക്കാൻ ഊറ്റുവെള്ളമായി പൊട്ടിയൊലിച്ചയാൾ ഊർന്നിറങ്ങി വരണ്ട കണ്ഠങ്ങളിൽ. നൂറ്റാണ്ടു പിന്നിലെ ചിങ്ങച്ചതയത്തിൽ ഏറ്റു ജന്മം മനോജനെ രക്ഷിക്കാൻ ഊറ്റുവെള്ളമായി പൊട്ടിയൊലിച്ചയാൾ ഊർന്നിറങ്ങി വരണ്ട കണ്ഠങ്ങളിൽ. ചെമ്മേയിളം കാറ്റ് പുൽകയായി അമ്മയില്ലെന്നുള്ള ദുഃഖഭാരത്തിൻ്റെ ചുമ്മുവാനാകാച്ചുമടുമായി ഉമ്മറവാതിൽ കടന്നു ഞാനെത്തവേ ചെമ്മേയിളം കാറ്റ് പുൽകയായി. കാറ്റിൻ കരങ്ങളെന്നമ്മ വിരൽ പോലെ കാറ്റിൽ നിറഞ്ഞതെന്നമ്മ മണം. കാറ്റുമന്ത്രിച്ചതെന്നമ്മ ശബ്ദം അതിൽ മാറ്റൊലിക്കൊള്ളുന്നു പൊന്നുമോനെ. കാറ്റിൻ കരങ്ങളെന്നമ്മ വിരൽ പോലെ കാറ്റിൽ നിറഞ്ഞതെന്നമ്മ മണം. കാറ്റുമന്ത്രിച്ചതെന്നമ്മ ശബ്ദം അതിൽ മാറ്റൊലിക്കൊള്ളുന്നു പൊന്നുമോനെ. മണിമയ കനകകിരീടം മൗലിയിലണിഞ്ഞുവെന്നാലും അണിമലർമാല്യം അഴകൊടുമാറിൽ ചാർത്തിയിരുന്നാലും നന്മയും ഉണ്മയും ഉള്ളിൽ വിളങ്ങാതകന്നുവെന്നാകിൽ മനുഷ്യനെന്ന മനോജ്ഞപദം അത് നിരർത്ഥകം മാത്രം. അൻപെഴും ഒരു മൊഴി ചെറിയൊരു പുഞ്ചിരി അതുമതി ഭുവനം. ആനന്ദത്തിരിനീട്ടി അലൗകിക ദീപ്തി പരത്തിയിടാൻ നിർമ്മല കർമ്മം നിസ്തുലധർമ്മം നിരഹങ്കാരമതം ജന്മാന്തര സുഹൃതം കൈവന്നിടുമാ വഴി നീങ്ങുമ്പോൾ പകുത്തെടുത്തു ഭുജിക്കുക ധരയിലെ വിശിഷ്ട വിഭവങ്ങൾ. അടുത്തു നിൽപ്പവരും അറിയട്ടെ അതിൻ്റെ രുചിഭേദം. ചിതയിലെരിഞ്ഞമരുന്നൊരു സമയം വന്നണയും വരെയും ഹൃദയങ്ങൾ തൻ ബന്ധനമൊന്നേ ബന്ധുരമായുള്ളൂ. ചോദനകൾ ദിശ അറിയാതെങ്ങോ കുതിച്ചു പായുന്നു. ഭോഗസുഖാലസവാരിധിയിൽ സ്വയമലിഞ്ഞു താഴുന്നു. ഒരിക്കൽ പോലും നനച്ചിടുന്നീലീശ്വര നിന്നാമം. ചരിക്കയാണിരുൾ വഴികളിൽ അനിശം മനുഷ്യരൊന്നാകെ. ഒരിക്കൽ പോലും നനച്ചിടുന്നീലീശ്വര നിന്നാമം.
ചരിക്കയാണിരുൾ വഴികളിൽ അനിശം മനുഷ്യരൊന്നാകെ. വിതയും കൊയ്ത്തും മെതിയും ധാന്യക്കലവറയളവുകളും മതഭേദങ്ങളും ഓരാതലയും വിഹംഗജാലങ്ങൾ. അരവയർ നിറയാത്ത അങ്കനയുടെ നെഞ്ചിലും തീ, അരവയർ നിറയാത്ത അങ്കനയുടെ നെഞ്ചിലും തീ. അന്നന്നത്തെ അത്താഴത്തിന് അന്യൻ്റെ പാടത്തൊഴുന്ന അച്ഛൻ്റെ കരളിലും തീ. അന്നന്നത്തെ അത്താഴത്തിന് അന്യൻ്റെ പാടത്തൊഴുന്ന അച്ഛൻ്റെ കരളിലും തീ. പെൺകുഞ്ഞുങ്ങളെന്നോർത്ത് അമ്മമാരുടെ മനസ്സിലും തീ. അനാഥത്വം നിഴൽക്കുട ചൂടിയ ബാലൻ്റെ കണ്ണിലും തീ. പെൺകുഞ്ഞുങ്ങളെന്നോർത്ത് അമ്മമാരുടെ മനസ്സിലും തീ. അനാഥത്വം നിഴൽക്കുട ചൂടിയ ബാലൻ്റെ കണ്ണിലും തീ. പ്രേമത്തിൻ അമൃതകുംഭത്തിൽ മരണത്തിൻ മണമുള്ള തീ. തെരുവിലലയും കുഞ്ഞിൻ്റെ വയറിൽ കത്തിയാളും വിശപ്പിൻ്റെ തീ. പ്രേമത്തിൻ അമൃതകുംഭത്തിൽ മരണത്തിൻ മണമുള്ള തീ. തെരുവിലലയും കുഞ്ഞിൻ്റെ വയറിൽ കത്തിയാളും വിശപ്പിൻ്റെ തീ. ഞാൻ ഇന്നലെ എഴുതിയതല്ല, ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ കവിതകളും എടുത്തിട്ട് ഇന്നലെ വായിച്ച് ആസ്വദിച്ചു. പക്ഷേ ഒരു കവിത പോലും എനിക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചില്ല. ഒരമ്മയ്ക്ക് 100 മക്കളുണ്ടെങ്കിൽ ഈ 100 മക്കളിൽ ഒരാളെ എങ്ങനെയാണ് നല്ലതെന്ന് പറയുക. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ശ്രീകണ്ഠൻ്റെ കൊടുത്തു. അപ്പോഴൊരു കവിത ഗാന്ധിജിയെക്കുറിച്ചുള്ളതായിരുന്നു, ദർശന പുണ്യം. പക്ഷേ അത് ഇത്തിരി നീളമുള്ളതായതുകൊണ്ട് മറ്റൊരു കവിത, സ്മരണാഞ്ജലി, ചെറിയൊരു കവിതയാണ്. അത് BSSൻ്റെ ഭാരത സേവക് സമാജിൻ്റെ അവാർഡ് നേടിയ ഒരു കവിതയും കൂടി ആയതുകൊണ്ടാണ് ഞാനതിപ്പോൾ ഒരു സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും കവിതയിലേക്ക് കിടക്കാം. സ്മരണാഞ്ജലി. ഓർമ്മപ്പൂക്കളൊരായിരമായിരം എൻ മലർവാടിയിൽ വിരിയുമ്പോൾ, ഓർമ്മപ്പൂക്കളൊരായിരമായിരം എൻ മലർവാടിയിൽ വിരിയുമ്പോൾ, നീ എന്നുള്ളിൽ നിറയുകയാണൊരു പൗർണമിരാവിന്നമൃതവുമായി. ഉദാരമതിയാം നിൻ മൃദുപാണികൾ തൊട്ടുതലോടി ഉറക്കിയതും, പുലരിയിലെന്നും രാഗമനോഹര മുദ്രകളേകിയുണർത്തിയതും. ക്ഷരമില്ലാതവനിയിൽ നിലകൊള്ളുമക്ഷരം നാവിൻ തുമ്പിൽ വാക്കായി ഉയിർക്കൊള്ളുന്നു. ക്ഷരമില്ലാതവനിയിൽ നിലകൊള്ളുമക്ഷരം നാവിൻ തുമ്പിൽ വാക്കായി ഉയിർക്കൊള്ളുന്നു. വിരൽ തുമ്പിൽ കനിവോടെ അഴകോടെ ആർദ്രമായി ഒരു നല്ല ചിത്രമായി വിളങ്ങിടുന്നു. അപ്രിയ സത്യങ്ങൾ വാർത്തയായി നിലകൊണ്ടാൽ ഉണ്മ തേടും ഖനികളാകും അക്ഷരങ്ങൾ. അറിവിനു തുണയായി അലിവോടെ അരികിലായി അക്ഷരങ്ങൾ 51 നിരനിരയായി. അവിടെയും സംശയം എണ്ണത്തിലക്ഷരം 51 56 52. സ്വരമായും വ്യഞ്ജനങ്ങൾ പലതായും പിന്നെയോ കൂട്ടക്ഷരം ദീർഘങ്ങൾ ചിഹ്നങ്ങളും. ചന്തത്തിൽ എഴുതുന്നു, പഠിക്കുന്നു, വരയ്ക്കുന്നു, കുഞ്ഞു വായ്ക്കതു അമൃതിൻ്റെ കുംഭമാകുന്നു. വാഗ്ദേവത
അക്ഷരങ്ങൾ കവിതയാകും കഥയാകും ഭാവനതൻ സ്വർഗമായിടും. വിരൽ തുമ്പിൽ വിരിയുന്ന അക്ഷര സൗഹൃദമേ നമിക്കുന്നു നിന്നെ ഞാനും ആദരവോടെ. വിരൽ തുമ്പിൽ വിരിയുന്ന അക്ഷര സൗഹൃദമേ നമിക്കുന്നു നിന്നെ ഞാനും ആദരവോടെ. നിറയണം നീ എൻ്റെ മനസ്സിലും നിലവിലും എരിയുന്നോരഗ്നി പോലെ സ്ഫുടം ചെയ്യണേ. നിറയണം നീ എൻ്റെ മനസ്സിലും നിലവിലും എരിയുന്നോരഗ്നി പോലെ സ്ഫുടം ചെയ്യണേ. കന്നിമാസത്തിലെ ആയില്യം നാളില് പൂജാതനായൊരു കുഞ്ഞു കൃഷ്ണൻ. കന്നിമാസത്തിലെ ആയില്യം നാളിൽ പൂജാതനായൊരു കുഞ്ഞു കൃഷ്ണൻ. കേശവ പാർവതി പുത്രനായുള്ളവൻ കീർത്തിമാനാമൊരു കൃഷ്ണപിള്ള. കന്നിമാസത്തിലെ ആയില്യം നാളിൽ പൂജാതനായൊരു കുഞ്ഞു കൃഷ്ണൻ. കേശവ പാർവതി പുത്രനായുള്ളവൻ കീർത്തിമാനാമൊരു കൃഷ്ണപിള്ള. എത്ര മനോഹരൻ പുഞ്ചിരി കാണുകിൽ മാനത്തെ ചന്ദ്രനെന്ന പോലെ. എത്ര മനോഹരൻ പുഞ്ചിരി കാണുകിൽ മാനത്തെ ചന്ദ്രനെന്ന പോലെ. ആയിരം പൂക്കൾ വിരിഞ്ഞൊരവാടിയിൽ സൂര്യകാന്തി പൂവിൻ ചന്തമല്ലോ. കന്നിമാസത്തിലെ ആയില്യം നാളിൽ പൂജാതനായൊരു കുഞ്ഞു കൃഷ്ണൻ. കേശവ പാർവതി പുത്രനായുള്ളവൻ കീർത്തിമാനാമൊരു കൃഷ്ണപിള്ള. ഓർക്കുവാനേറെ സാഹിത്യലോകത്ത് നൽകി മറഞ്ഞൊരു പുണ്യരൂപൻ. ഓർക്കുവാനേറെ സാഹിത്യലോകത്ത് നൽകി മറഞ്ഞൊരു പുണ്യരൂപൻ. സ്വർഗലോകത്താണ് വാസമെന്നാകിലീ വേദിയും കാണുകയായിരിക്കും. ഉത്തമ ശിഷ്യരുണ്ടെങ്കിലേ ഏതൊരു ഗുരുവും ശ്രേഷ്ഠനായി പരിലസിക്കൂ. ഉത്തമ ശിഷ്യരുണ്ടെങ്കിലേ ഏതൊരു ഗുരുവും ശ്രേഷ്ഠനായി പരിലസിക്കൂ. ശിഷ്യഗണങ്ങളിൽ ഏറ്റം പ്രിയങ്കരൻ എഴുമറ്റൂരിലെ രാജരാജൻ.